ഹരേ കൃഷ്ണ മാതാജി. ധൃതി മാതാജി മാത്രമേ ഉള്ളൂ. ഹോസ്റ്റ് മിനി മാതാജിനെ ആക്കണോ? എന്നെ ആക്കണ്ട മാതാജി. ഒരു മറ്റേ എന്താണ് ട്രെയിനിങ്ങിനുള്ള ഒരു മാതാജിയോട് കേറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മാതാജി കേറും. ആ സമയത്ത് ചെയ്താൽ മതി. പേരെന്താ മാതാജിയുടെ? ശോഭന. ഇപ്പൊ കേറിയിട്ടില്ലാന്ന് തോന്നുന്നു. ആ മാതാജി ക്ലാസ് ഉണ്ട്. ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ കേറാന്നാ പറഞ്ഞത്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. എന്നെ ആക്കണ്ട മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹഗൺ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇരുനാമിനെ നമാചാര്യ പാദായ ഹരിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇരുനാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ശ്രീ രാധാ ഗോവിന്ദ് റിസ്പോൺ മേഖലയുടെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് 18ാമത്തെ അധ്യായം മോക്ഷസന്യാസ യോഗ അല്ലെ, സന്യാസത്തിന്റെ പരിപൂർണത എന്നാണ് ശ്രീ പ്രഭുപാദർ പേരിട്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്, എന്തൊക്കെയാ മനസ്സിലാക്കിയത്? അർജുനൻ ചോദിക്കുന്നു തുടക്കത്തിൽ തന്നെ എന്താണ് സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്ന് ചോദിച്ചു. പിന്നെ എന്തൊക്കെ ഭഗവാൻ ഉത്തരം പറഞ്ഞത്? ഭൗതികമായ ആഗ്രഹങ്ങൾ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസമെന്നും സർവകർമ്മങ്ങളെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗമെന്നും പറയും. അതെ. പിന്നെ യജ്ഞം ദാനം തപസ് ഇവ ഉപേക്ഷിക്കാൻ പാടുണ്ടോ? ഉപേക്ഷിക്കാൻ പാടുണ്ടോ? യജ്ഞദാന തപസ്സുകൾ അങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ല, ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പിന്നെന്താണ് 3 വിധത്തിലാണ് ത്യാഗം എന്ന് പറഞ്ഞു. പിന്നെ യജ്ഞം തപസ് ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഓരോ ഗുണത്തിലല്ലേ ആസക്തിയോ ഫലം ഉദ്ദേശിക്കാതെയോ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇത് തന്നെയാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയോ നിയത കർമ്മങ്ങൾ, ഇത് വളരെ സ്പെഷ്യൽ ആണ്. എന്താണ്? ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല നമ്മൾ. അങ്ങനെയുള്ള ത്യാഗത്തിനെ തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് പറയുന്നു. അതുപോലെ അത് ബുദ്ധിമുട്ടാണ് എന്റെ ഒക്യുപേഷണൽ ഡ്യൂട്ടി ചെയ്യാൻ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിനെ ത്യജിച്ചു കഴിഞ്ഞാൽ അത് രാജസികമായ ത്യാഗമാണെന്ന് പറയുന്നു. പക്ഷെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സന്യാസി ആയിരിക്കുന്ന വ്യക്തിക്ക് കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കാം, പക്ഷെ യജ്ഞദാന തപ കർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഒരു ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർമ്മഫലം ത്യജിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം, അല്ലാതെ നമ്മുടെ ഒക്യുപേഷണൽ ഡ്യൂട്ടി ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭൗതികമായിട്ടുള്ള സംഘരഹിതനായിട്ടും വിധിക്കപ്പെട്ട കർമ്മം എന്ന നിലയിലും അത് ചെയ്യണം. പിന്നെ സാത്വികനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? ശുഭകർമ്മമാണ് അശുഭകർമ്മമാണ്, ഇത് വളരെ വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്താണ്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് കർമ്മങ്ങളെ കാണരുത്. അതായത് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നവൻ എന്താണ്? കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനാണ് എന്ന് പറയുന്നു. ഇഷ്ടം അനിഷ്ടം മിശ്രം ഇങ്ങനെയുള്ള കർമ്മങ്ങളെ ആരനുഭവിക്കേണ്ടി വരും? ഇതിന്റെ റിസൾട്ട് അതിന്റെ ആരനുഭവിക്കേണ്ടി വരിക? ഇഷ്ടം അനിഷ്ടം മിശ്രം നമ്മള്
കാമ്യകർമ്മങ്ങൾ ചെയ്ത് ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം സന്യാസികൾക്ക് അത്തരം ബാധ അനുഭവിക്കേണ്ടതില്ല. മറ്റുള്ള തകികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. അതായത് വരും ജന്മങ്ങളിൽ നമ്മൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. പിന്നെ 5 കാരണങ്ങൾ പറഞ്ഞു അല്ലെ. എന്താണ്, എന്തൊക്കെയാണ്? വേദപ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹത്തിന് 5 കാരണങ്ങളുണ്ട്. ഏതൊക്കെയാണവ? ഏതൊക്കെയാണ് 5 കാരണങ്ങൾ കർമ്മനിർവഹണത്തിന്? അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന ആള്, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിങ്ങനെ 5 കർമ്മങ്ങൾ. 5 ഘടകങ്ങൾ. 5 ഘടകങ്ങളാണ് കർമ്മത്തിനുള്ളത്. പിന്നെ എന്താണ് പഠിച്ചത്? ന്യായമാകട്ടെ അന്യായമാകട്ടെ ഈ 5 ഘടകങ്ങൾ ആണ് എല്ലാ പ്രവൃത്തിക്കും കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയായ പ്രവൃത്തി ചെയ്താലും തെറ്റായ പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിലും കാരണം എന്താണ്? ഈ 5 ഘടകങ്ങളാണ്. പിന്നെയോ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ ഞാനാണ് കർമ്മം ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ആ വ്യക്തിയുടെ കാഴ്ച എന്താണ്? യഥാർത്ഥമായ കാഴ്ചയല്ല എന്ന് പറയുന്നു. വിദ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. ഇത് നമ്മള് ഒരു പട്ടാളക്കാരൻ യുദ്ധം ചെയ്യുമ്പോൾ എക്സാമ്പിൾ കാണിച്ചല്ലേ. പിന്നെ ജ്ഞാനം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങൾ എന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളാണെന്ന് പറഞ്ഞു. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ ആണ് പിന്നെ പറഞ്ഞു. അതെ, ജ്ഞാനം കർമ്മം ച കർത്താ ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാവച്ഛൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾക്കനുസരിച്ച് 3 തരത്തിലുള്ള ജ്ഞാനമുണ്ട്, 3 തരത്തിലുള്ള കർമ്മമുണ്ട്, കർത്താവുണ്ട്. അവയെ പറ്റി ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്യാണ്. സർവഭൂതേഷു ഏനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വകം. ഏത് തരത്തിലുള്ള ജ്ഞാനമാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം? അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനമേതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തതാണ്. അതായത് ഓരോ ജീവാത്മാക്കളിലും വ്യത്യസ്തമായ ജീവാത്മാക്കളാണ് അല്ലെ. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. പക്ഷെ നമ്മളിലൊക്കെ ഭഗവാൻ പരമാത്മാവായിട്ട് ഒരേ ഭഗവാനാണ് ഇരിക്കുന്നത് എന്ന തിരിച്ചറിവോട് കൂടിയുള്ള കാഴ്ച, അതാണ് സാത്വികമായിട്ടുള്ള കാഴ്ച അല്ലെങ്കിൽ ജ്ഞാനം എന്ന് പറയുന്നു. ആ ഒരു ജ്ഞാനം, അതായത് എല്ലാവരിലും ഒരേ ഭഗവാനാണ്. വിനയസമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി ചുണ്ടി ചൈവ സ്വപാകേച പണ്ഡിതാസ്തമദർശിന. എല്ലാവരിലും പരമാത്മാവിനെ കാണാൻ സാധിക്കുന്ന ജ്ഞാനം സാത്വികമായ ജ്ഞാനമാണ്. ഇനി അടുത്തത് പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥഗ്വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണെന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. കാരണം ഞാനൊരു ജീവാത്മാവ്, നമ്മൾ ഓരോരുത്തരും ഓരോരോ ജീവാത്മാവ്. ആ രീതിയിൽ കാണുന്ന കാഴ്ച, ആ ഒരു ജ്ഞാനം, അങ്ങനെയുള്ള ജ്ഞാനം രാജസികമായ ജ്ഞാനമാണ് എന്ന് പറയുന്നു. അപ്പോ സാത്വികമായ ജ്ഞാനം എന്താണ്? എല്ലാവരിലും ഭഗവാനെ ദർശിക്കുന്ന വ്യക്തി സാത്വികമായ ജ്ഞാനത്തിലാണുള്ളത്. എല്ലാവരും ഓരോരോ ജീവാത്മാക്കളാണ്, ഞാൻ വേറെയാണ് നീ വേറെയാണ് എന്ന രീതിയിൽ കാണുന്നത് രാജസികമായിട്ടുള്ള ജ്ഞാനമാണ്. യത്തു കൃഷ്ണപദേകസ്മിൻ കാര്യേ സക്തമഹൈതുകം അതത്വാർത്ഥവതൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതുതന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. അപ്പോ കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതുതന്നെ എന്ന് കരുതി, അതായത് ഈ ശരീരബോധത്തിലാണെന്ന് കരുതി നിസ്സാരമായ കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നത്, അതായത് വളരെയധികം ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തി അല്ലെ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ താല്പര്യം കാണിച്ചുകൊണ്ട് ഈ ശരീരബോധത്തിൽ തന്നെ നിൽക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള ആ ജ്ഞാനം അത് തമോ ഗുണത്തിലുള്ള ജ്ഞാനമാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ നമ്മൾ മനസ്സിലാക്കി. ആദ്യത്തെ അത് സാത്വികമായ ജ്ഞാനം ഏതാണ്?
എല്ലാവരിലും പരമാത്മാവിനെ കാണുന്നത്, എല്ലാവരും ഓരോ വ്യത്യസ്ത ജീവാത്മാക്കളാണെന്ന് കാണുന്നത്. രാജസികമായ ജ്ഞാനം ഒരു ശരീരബോധത്തിൽ മാത്രം നിന്നുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് താല്പര്യം കാണിച്ച് ശരീരബോധത്തിൽ നിന്ന് ഒട്ടും വിട്ടുമാറാതെ നിൽക്കുന്ന ആ ഒരു അറിവ്, അത് തമോ ഗുണാത്മകമാണ്. അപ്പോൾ നമ്മള് ശരിക്കും പറഞ്ഞാൽ തമോ ഗുണത്തിലാണ് എല്ലാവരുടെയും ജ്ഞാനം ഇരിക്കുന്നതെന്ന് നമുക്ക് പറയാം അല്ലെ. നമ്മള് ഈ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത് വരെ നമ്മുടെ ജ്ഞാനം എന്ന് പറയുന്നത് തമോ ഗുണത്തിൽ തന്നെയാണ് വരിക. നിയതം സംഗരഹിതം അരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുനാ കർമ്മ യത്തത് സാത്വികമുച്യതേ. ഇനി കർമ്മത്തെ കുറിച്ച് പറയുന്നു. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അനാസക്തമായും, അതായത് ഒട്ടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ, രാഗദ്വേഷരഹിതമാകുക, അതായത് രാഗം ദ്വേഷം രണ്ടുമില്ല അല്ലെ, ഇഷ്ടം അനിഷ്ടം ഒന്നുമില്ല. അപ്പൊ അനാസക്തനായി ഇഷ്ടാനിഷ്ടങ്ങളെ ഒന്നും നോക്കാതെ, ഫല ആസക്തി കൂടാതെ, എനിക്ക് അതിന്റെ റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായ കർമ്മം എന്ന് പറയുന്നു. അപ്പോ വളരെ ഒരു ടോളറൻസോട് ഒരു ബാലൻസ്ഡ് ആയിട്ട് ചെയ്യുന്ന കർമ്മം, അങ്ങനെയുള്ള കർമ്മം എങ്ങനെയായിരിക്കണം? അനാസക്തം, അറ്റാച്ച്മെന്റ് ഇല്ലാത്തത്, ഡിറ്റാച്ച്ഡ് ആയതായിരിക്കണം. രാഗദ്വേഷം ഇല്ലാത്തത്, അതായത് ഇഷ്ടം, എനിക്ക് ഇതാണ് ഇഷ്ടം, എനിക്ക് അത് ഇഷ്ടമല്ല, അങ്ങനെയല്ല. രാഗദ്വേഷരഹിതമായിട്ടുള്ള കർമ്മമായിരിക്കും. ഫല ആസക്തി ഇല്ലാതെ, അതായത് അത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ രീതിയിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മമാണ് എന്ന് പറയുന്നു. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാകൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ വിദ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അപ്പോ നമ്മുടെ എന്തെങ്കിലും ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ശരീരബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടി നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മം, അതാണ് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ പൗരുഷം. ഞാൻ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. മോഹാദാരഭ്യതേ കർമ്മ യത്താമസമുച്യതേ. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്താമസമുച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. അപ്പോ താമസികമായിട്ടുള്ള കർമ്മം, ആ കർമ്മം ചെയ്തത് കൊണ്ട് മറ്റാർക്കെങ്കിലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ പറ്റി ചിന്തിക്കാതെ, അല്ലെ അതിനുശേഷം ഉണ്ടാകാൻ പോകുന്ന കെട്ടുപാടുകളെ കുറിച്ച് ചിന്തിക്കാതെ, മറ്റുള്ളവർ അവർക്ക് എന്തെങ്കിലും നാശം സംഭവിക്കുമോ, ബുദ്ധിമുട്ട് സംഭവിക്കുമോ എന്നൊന്നും ചിന്തിക്കാതെ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ടും, അതായത് ഒരു ശാസ്ത്രങ്ങളും പറയാത്ത വിധത്തിലും വ്യാമോഹം മൂലവും ചെയ്യുന്ന കർമ്മത്തെ താമസികമായ കർമ്മം എന്ന് പറയുന്നു. അപ്പോ നമ്മൾ ചെയ്യുന്ന ആ കർമ്മം കൊണ്ട് മറ്റാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ എന്ന് ചിന്തിക്കാതെ, അതിനുശേഷം ഉണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ മറ്റുള്ളവർക്കുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചോ ഒക്കെ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിക്കൊണ്ട് ചെയ്യുന്ന കർമ്മം, അതിനെയാണ് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. മുക്തസംഗോനഹം വാദി ധൃത്യുത്സാഹ സമന്വിതഃ സിദ്ധ്യോ നിർവികാരഃ കർത്താ സാത്വിക ഉച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ വിദ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിര നിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയ അപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവൻ അത്രേ സാത്വികൻ. ഇനി ആരാണ് സാത്വികനായിട്ടുള്ള വ്യക്തി എന്നാണ് ഭഗവാൻ പറയുന്നത്. ആരാണ് ഇവിടെ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ബന്ധപ്പെടാതെ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയ മാമേ വയേ പ്രപദ്യന്തേ മായാമേ താം തരന്തി തേ. അപ്പൊ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ നിന്ന് പുറത്തു കടക്കണമെങ്കിൽ ആ വ്യക്തി എന്തായിരിക്കണം? ഭഗവാനെ ആശ്രയിച്ച വ്യക്തി ആയിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ ജീവിക്കാൻ സാധിക്കുള്ളൂ. വിദ്യാഹങ്കാരം ത്യജിച്ച്, ഇങ്ങനെ വിദ്യാഹങ്കാരം ത്യജിക്കുക പറഞ്ഞാൽ ശരീരബോധത്തിലല്ലാത്ത വ്യക്തി സ്ഥിര നിശ്ചയത്തോടും വളരെ ഉറച്ച നിശ്ചയദാർഢ്യം, അത് എന്തിനാണ് ഉണ്ടാവേണ്ടത്? നമ്മൾ ഭക്തി ചെയ്യുന്നതിനാണ് ആ സ്ഥിര നിശ്ചയം നമുക്ക് വേണ്ടത്. ഉത്സാഹത്തോടു കൂടിയും, വളരെ ഉത്സാഹത്തോടു കൂടിയും ജയ അപജയങ്ങളിൽ അക്ഷോഭ്യനായും, നമ്മള് ജയിച്ചു എന്ന് വരട്ടെ,
പരാജയപ്പെട്ടോട്ടെ, അതിലൊന്നും എന്താണ് ടോളറൻസ് ഉള്ള വ്യക്തി, ഒട്ടും ക്ഷോഭിക്കാത്ത വ്യക്തി, ഒരു കോപം വരിക, അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം വരിക, അല്ലെങ്കിൽ തോറ്റുപോയാൽ ഭയങ്കര സങ്കടം വരിക, ഇതൊന്നും ഉണ്ടാവില്ല അല്ലെ. അപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അപ്പൊ സാത്വികനായിട്ടുള്ള വ്യക്തിയുടെ ക്വാളിറ്റീസ് ആണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചവനായിരിക്കും. ഏത് വ്യക്തിക്ക് അതിക്രമിക്കാനാവുള്ളൂ? ഭഗവാന്റെ ഭക്തന് മാത്രം. വിദ്യാഹങ്കാരം ഇല്ലാത്ത വ്യക്തിയാണ്, കാരണം ശരീരബോധത്തിലല്ല ആത്മാവിന്റെ തലത്തിലാണ് ആ വ്യക്തി ജീവിക്കുന്നത്. സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയ അപജയങ്ങളിൽ അക്ഷോഭ്യനായിട്ടും പ്രവർത്തിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്കാണ് സാത്വികൻ എന്ന പേര് പറയാൻ പറ്റുള്ളൂ. ആ വ്യക്തിയാണ് സാത്വികൻ എന്ന് വിളിക്കാൻ സാധിക്കുള്ളൂ. രാഗി കർമ്മഫല പ്രേപ്സുഹു ലുബ്ധോ ഹിംസാത്മകോ ശുചിഹി ഹർഷശോകാന്വിത കർത്ത രാജസ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്വാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസം. അപ്പോ രാജസികായിട്ടുള്ള വ്യക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ട് എനിക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റണം, എനിക്കതിന്റെ റിസൾട്ട് അനുഭവിക്കാൻ സാധിക്കണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ് രാജസികായിട്ടുള്ള വ്യക്തി. ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവൻ ലോഭിയും. ലോഭി പറഞ്ഞാൽ എന്താണ്? അത്യാഗ്രഹി അല്ലെ. ഒരുപാട് നേട്ടങ്ങൾ ഇനിയും വേണം. അപ്പോ നമ്മൾ ഒന്ന് ആഗ്രഹിച്ചു, അത് കിട്ടിയാൽ നമുക്ക് തീരില്ല, അടുത്ത ആഗ്രഹം വരും അല്ലെ. അതാണ് ലോഭി എന്ന് പറയുന്നത്. ഈർഷ്വാലു പറഞ്ഞാലോ, മറ്റുള്ളവരോടൊക്കെ അസൂയുള്ള ആളായിരിക്കും. അതായത് നമ്മളെക്കാൾ ഉയർന്നവരെ കാണുമ്പോൾ ആ വ്യക്തിക്ക് അസൂയ ഉണ്ടായിരിക്കും. വിശുദ്ധി ഇല്ലാത്തവനും, ആ വ്യക്തിക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഉള്ള പ്യൂരിറ്റി ഉണ്ടാവില്ല. സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസം. അതായത് സുഖദുഃഖങ്ങൾ, ആ വ്യക്തി സുഖവും ദുഃഖവും ബാധിക്കും. സുഖത്തിൽ ആ വ്യക്തി ഭയങ്കരമായ സന്തോഷത്തിലായിരിക്കും, അതുപോലെ ദുഃഖത്തിൽ ആ വ്യക്തി ഭയങ്കരമായിട്ടുള്ള സങ്കടത്തിലുമായിരിക്കും. അങ്ങനെയുള്ള കർത്താവിനെയാണ് രാജസൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഹരേ കൃഷ്ണ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കട്ടോ? ഇപ്പൊ പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനായിട്ടുള്ള വ്യക്തിയായിരിക്കും രാജസികമായിട്ടുള്ള വ്യക്തി. ആ ഫലങ്ങൾ ആഗ്രഹിക്കാൻ അദ്ദേഹം അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാകും. അയാൾക്ക് അത്യാഗ്രഹം ഉണ്ടാവും. മറ്റുള്ളവരോട് തന്നെക്കാൾ ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോൾ അസൂയ ഉണ്ടാവും. ആ വ്യക്തിക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഉള്ള വിശുദ്ധി ഉണ്ടാവില്ല. സുഖദുഃഖങ്ങളാൽ ബാധിതനായിരിക്കും രാജസികനായിട്ടുള്ള ഒരു വ്യക്തി. അയുക്ത പ്രാകൃതസ്തബ്ധഃ ഷഡോ നൈഷ്കൃതികൂലസഃ വിഷാദി ദീർഘസൂത്രീ ച കർത്താ താമസ ഉച്യതേ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പൊ ആരാണ് താമസികമായിട്ടുള്ള വ്യക്തി എന്നിവിടെ പറയുന്നത്? എന്താണ് ഇവിടെ പറയുന്നത്? എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തി. അപ്പോ ശാസ്ത്രത്തിന് എഗൻസ്റ്റ് ആയിരിക്കും ആ വ്യക്തി എപ്പോഴും പ്രവർത്തിക്കുന്നത്. ഭൗതികവാദിയായിരിക്കും, എപ്പോഴും ശാരീരികമായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിൽ മാത്രമായിരിക്കും ആ വ്യക്തി വാദിക്കുന്നുണ്ടാവുക. ദുർവാശിക്കാരൻ, അപ്പൊ എന്താണ് ഈ ദുർവാശി? നമ്മുടെ ഇഷ്ടം നടക്കണം, അതാണ് ദുർവാശി. ചതിയനും, ആ വ്യക്തി മറ്റുള്ളവരെ ചതിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത വ്യക്തിയായിരിക്കും. മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും. അലസനും, അതായത് അവനവന്റെ കാര്യങ്ങളിലൊക്കെ എന്താണ് ഒരു അലസത ഉണ്ടാകും. ദുഃഖിതനും, ആ വ്യക്തി ദുഃഖിതനുമായിരിക്കും. കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനും, അതായത് നാളെ ആവട്ടെ, ഇന്ന് ചെയ്യാനുള്ള ജോലി നാളേക്ക് മാറ്റിവെക്കുന്നവനും ആയിട്ടുള്ള ആളിനെ താമസൻ എന്ന് പറയുന്നു. ആ വ്യക്തി താമസ സ്വഭാവത്തിലുള്ള വ്യക്തിയാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തരെയും കാണുമ്പോൾ നമ്മുടെ ഉള്ളിലും ഏത് ഗുണമാണ് നമുക്ക് അസസ് ചെയ്യാം അല്ലെ. നമ്മൾ ശരിക്കും താമസിക്കാണോ രാജസിക്കാണോ സാത്വിക്കാണോ എന്ന് നമുക്ക് അസസ് ചെയ്യാം. മറ്റുള്ളവരെ നമുക്ക് കാണുമ്പോഴും നമുക്കിത് അസസ് ചെയ്യാൻ പറ്റും. ഇപ്പോ എപ്പോഴും ശാസ്ത്ര നിഷിദ്ധമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവൻ താമസിക്കാണ്. ഭൗതികമായിട്ട് മാത്രം വാദിക്കുന്ന വ്യക്തി, ഭൗതികവാദിയായിട്ടുള്ളവൻ താമസിക്കാണ്. ദുർവാശിക്കാരൻ, മറ്റുള്ളവരെ ചതിക്കാനും അപമാനിക്കാനും ഒക്കെ ബുദ്ധിമുട്ടില്ലാത്തയാള്. അലസനും മടിയനുമായിട്ടുള്ള വ്യക്തി, ദുഃഖിതനായിട്ടുള്ള വ്യക്തി, നമ്മുടെ ഇന്ന് ചെയ്യേണ്ട ഡ്യൂട്ടി നാളേക്ക് മാറ്റിവെക്കുന്ന വ്യക്തി ഒക്കെ താമസികമായിട്ടുള്ള വ്യക്തിയാണ്. ബുദ്ധേർഭേദം ധൃതേശൈവ ഗുണതസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളുമുണ്ട്. അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പോ
ത്രിഗുണങ്ങൾക്കനുസരിച്ചുള്ള ദൃഢനിശ്ചയവും അറിവും. അതാണ് ഇനി പറയുന്നത്. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യാകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാ വേത്തി ബുദ്ധി സാ പാർത്ഥ സാത്വികീ. സാത്വികമായിട്ടുള്ള ബുദ്ധി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പോ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തതെന്ന് അറിയുന്ന ബുദ്ധി, അതുപോലെ എന്തിനെയാണ് ഭയപ്പെടേണ്ടത്, എന്തിനെയാണ് ഭയപ്പെടേണ്ടതില്ലാത്തത് എന്നത് മനസ്സിലാക്കി തരുന്ന ബുദ്ധി, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്നത് അല്ലെങ്കിൽ അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത്. ആ ബുദ്ധി സാത്വികമാണ്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തതെന്ന് അറിയാം, എന്തിനെ കുറിച്ചാണ് ഭയപ്പെടേണ്ടത്, എന്തിനെ കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. നമുക്കിത് പറയാൻ പറ്റുമോ? നമ്മൾ ഇത്രയും ഭഗവത്ഗീത 18-ാം അധ്യായത്തിൽ എത്തിയല്ലേ? എന്താണ് ചെയ്യേണ്ട പ്രവൃത്തി, എന്താണ് ചെയ്തുകൂടേണ്ടാത്ത പ്രവൃത്തി നമ്മൾ മനസ്സിലാക്കി. കാമ്യ കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? നമ്മൾ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ നമ്മൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ചെയ്യേണ്ടുന്ന പ്രവൃത്തി എന്താണ്? യജ്ഞദാന തപ അല്ലെ? ഇത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഭഗവാന് വേണ്ടിയുള്ള സേവന കർമ്മങ്ങള്, ഭഗവത് സേവനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇനി ഭയപ്പെടേണ്ടത് ഏതിനെയാണ്, ഭയപ്പെടേണ്ടാത്തത് ഏതിനെയാണ്? സ്വാഭാവികമായിട്ടൊരു വ്യക്തി ഏതിനെയാ ഭയപ്പെടുക? മരണത്തെയാണ്. നമുക്ക് എല്ലാവർക്കും ഭയം അല്ലെ? എല്ലാവർക്കും ഭയം മരണത്തെയാണ്. പക്ഷെ മരണം എന്താണ്? അത് ഒരു ദിവസം വരും, അത് നിശ്ചയമാണ്. നമ്മൾ ജനിച്ച നിമിഷം മുതൽ നമ്മുടെ ഡെത്ത് ഡേറ്റ് ആൻഡ് ടൈം അത് പെർഫെക്റ്റ് ആയിട്ട് ഫിക്സ്ഡ് ആണ്. പിന്നെ നമ്മൾ അതിനെപ്പറ്റി എന്തിനാ വെറീഡ് ആവേണ്ട കാര്യമുള്ളത് ഉണ്ടോ? അപ്പൊ നമ്മൾ എന്തിനാ ഭയപ്പെടേണ്ടത്? ഈ ആഫ്റ്റർ ഡെത്ത് നമ്മളൊരു നീച യോനിയിലേക്ക് പോകാതിരിക്കാൻ എന്താ കർമ്മം ചെയ്യേണ്ടത് അല്ലെ? അതിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. കാരണം നമ്മൾ അതുവരെ, അതായത് മരിക്കുന്ന ഡേറ്റും ടൈമും ഒക്കെ ഫിക്സ്ഡ് ആണ്, അതുവരെ ഭഗവാനെ ഓർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഒരിക്കലും ഒരു നീച യോനിയിലേക്ക് പോകരുത് എന്നുള്ളതാകണം നമ്മുടെ ഭയം, അല്ലാതെ മരണത്തെ കുറിച്ചാകരുത്. അപ്പൊ ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്? എന്താണ് ബന്ധത്തിന് കാരണമാകുന്നത്? ഈ ഭൗതികമായിട്ടുള്ള കാമ്യകർമ്മങ്ങൾ തന്നെയാണ് ബന്ധത്തിന് കാരണം അല്ലെ? മോക്ഷത്തിന് കാര്യമാവുന്നത് എന്താണ്? ഭഗവാന്റെ സേവനം. അപ്പോ നമ്മൾ ഇത് മനസ്സിലാക്കി തരുന്ന ബുദ്ധിയാണ് നമ്മുടേതെങ്കിൽ അത് സാത്വികമായ ബുദ്ധിയാണ്. യയാ ധർമ്മമധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പൊ രാജസികമായിട്ടുള്ള ബുദ്ധി ഉള്ള വ്യക്തിക്ക് ധർമ്മം എന്താണ് അധർമ്മം എന്താണെന്ന് അറിയില്ല. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തു കൂടാത്തത് എന്ന് വേർതിരിച്ചറിയാൻ സാധിക്കാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അധർമ്മം ധർമ്മമിതിയാ മന്യതേ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും, അതായത് ആ വ്യക്തിക്ക് എന്തില്ല, ആധ്യാത്മികമായ ജ്ഞാനമില്ല, അതുകൊണ്ട് ആ വ്യക്തി അന്ധകാരത്തിലാണ്. അതിന്റെ സ്വാധീനത്തില് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കണക്കാക്കി എല്ലാ സമയവും തെറ്റ് ചെയ്യുന്ന ആളാണ് ആ ബുദ്ധി. തെറ്റ് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ആ ബുദ്ധി താമസികമാണെന്ന് പറയുന്നു. അപ്പൊ എന്താണ് രാജസികമായ ബുദ്ധിയും എന്താണ് താമസികമായ ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം? രാജസികമായ വ്യക്തിക്ക് എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്ന് അറിയില്ല അല്ലെ? എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്തുകൂടാത്തതെന്ന് അറിയില്ല. പക്ഷെ താമസികമായിട്ടുള്ള ആൾക്കോ, ആ ആളിനും അറിയില്ല കാര്യം അല്ലെ? പക്ഷെ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി ഓൾവേസ് ആ വ്യക്തി എന്താണ് ചെയ്യുക? തെറ്റായ കാര്യമാണ് പ്രവർത്തിക്കുക. പക്ഷെ രാജസികമായ വ്യക്തി ചിലപ്പോ ചെയ്യുന്നത് തെറ്റാവും, ചിലപ്പോ ചെയ്യുന്നത് ശരിയാവും അല്ലെ? ആ വ്യക്തിക്ക് അറിവില്ല. പക്ഷെ മറ്റേ വ്യക്തിക്ക് അറിവില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ ധർമ്മം എന്താണോ ശരി, ആ ശരിയുടെ അടുത്തെത്തുമ്പോ ആ വ്യക്തിക്ക് തോന്നുന്നു അത് തെറ്റാണ്, അതല്ല ചെയ്യേണ്ടതെന്ന്. അപ്പൊ സദാസമയം തെറ്റിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയാണ് താമസികമായിട്ടുള്ള ബുദ്ധിയുള്ള ഒരാള്. അങ്ങനെയുള്ള ബുദ്ധിയാണ് താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ധൃത്യാ യയാ ധാരയതേ മനഃപ്രാണേന്ദ്രിയ ക്രിയാഃ
യോഗേനാഭിചാരിണ്യാ ധൃതിസ്ഥാ പാർത്ഥ സാത്വികീം. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. അപ്പൊ ഇനി ഏത് ദൃഢനിശ്ചയമാണ് സാത്വികമായത്? യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം. ഇപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനെയും അല്ലെ യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതെന്ന് പറഞ്ഞാൽ നമ്മള് ഈ ഒരു ആധുനിക, അതായത് കലികാലത്തിൽ നമുക്ക് എന്താണ് ഈ യോഗാനുഷ്ഠാനം ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. ആ വ്യക്തി നാമം ജപിച്ചിട്ട് ആ ഒരു സ്റ്റാറ്റസിലേക്ക്, ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മളെ കൊണ്ടുവരണം മനസ്സിനെ. ദൃഢമായതും, നമ്മൾ ഉറച്ച തീരുമാനം ഉണ്ടാവണം നമുക്ക്. ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം. അപ്പൊ മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ ഇവയെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതായിട്ടുള്ള നിശ്ചയം സാത്വികമായിട്ടുള്ള നിശ്ചയമാണ് എന്ന് പറയുന്നു. യയാതു ധർമ്മ കാമാർത്ഥാൻ ധൃത്യാധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതിസാ പാർത്ഥ രാജസീ. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. അപ്പോ ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യര് ധർമാർത്ഥ കാമം ഇങ്ങനെയുള്ളവയെ, അതായത് ധർമ്മം, അർത്ഥം, കാമം ഇവയെ സ്വീകരിക്കുന്നത്, അങ്ങനെയുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷയായി തീരുന്നത്, എനിക്കിതിന്റെ റിസൾട്ട് അനുഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, ആ നിശ്ചയം രാജസികമാകുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ആഗ്രഹിക്കാവുന്ന ആ ഒരു നിശ്ചയം, അതിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു നിശ്ചയം എന്ന് പറയുന്നത് രാജസികമായിട്ടുള്ള നിശ്ചയമാണ്. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധ ധൃതിസാ പാർത്ഥ താമസീ. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. ഇപ്പോ ഈ തമോ ഗുണിയായിട്ടുള്ള വ്യക്തി എങ്ങനെയാണ്? ഒരു വ്യാമോഹത്തിൽ അല്ലെ, ഒരു സ്വപ്നജീവി ആയിരിക്കും അല്ലെ. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധി, അതായത് ഇതിന് അധീനമായിട്ടുള്ള ബുദ്ധി. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം ഇവയ്ക്ക് അധീനമായിട്ടുള്ള ബുദ്ധിയെ, അങ്ങനെയുള്ള ബുദ്ധിശൂന്യമായ നിശ്ചയം അത് തമോ ഗുണത്തിലുള്ളതാണെന്ന് ഭഗവാൻ പറയുന്നു. സുഖം ത്വിദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാദ്രമതേ യത്ര ദുഃഖാന്തം നാനിഗച്ഛതി. ഇനി സുഖത്തെ പറ്റിയും ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലുണ്ടെന്ന് ഭഗവാൻ പറയാണ്. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്. ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുക. അതെങ്ങനെയാണ് സാധിക്കുക? ആസ്വദിക്കുന്നു, എല്ലാത്തിൽ നിന്നും മുക്തി നേടുന്നു. അതെന്താണ് ആസ്വദിക്കുന്നത്? ആ വ്യക്തി ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്താണ് ആ വ്യക്തി സന്തോഷം ചെയ്യേണ്ടത് അല്ലെ, സന്തോഷം കിട്ടുന്നത് ആ വ്യക്തിക്ക്. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ സകല ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ടെന്ന് ഭഗവാൻ പറയുന്നു. യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമനിബന്ധനകൾക്കും വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ് അവയെല്ലാം. വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വീണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. ജീവിതത്തിലെ അമൃത ആസ്വാദനം അന്ന് ആരംഭിക്കുകയായി. അപ്പോൾ ഏത് തരത്തിലുള്ള സുഖം അതാണ് സാത്വികമായിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് യത്തദഗ്രേ വിഷം, അതായത് അഗ്രേ നമ്മൾ തുടക്കത്തില് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വിഷം പോലെ തോന്നിക്കുന്നതും പരിണാമേ അമൃതോപമം, പരിണാമത്തില് അതായത് ഓൺഗോയിങ്ങില് അതെന്തായി മാറുന്നു? അമൃതോപമം, അമൃത തുല്യമായി മാറുന്നു. തത്സുഖം സാത്വികം, അതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതെന്താണ് ഇവിടെ പറയുന്നത്? നമുക്ക് തുടക്കത്തില് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം? രാവിലെ എഴുന്നേക്കണം. നമ്മൾ നല്ല സുഖത്തിൽ ഉറങ്ങി ശീലിച്ചതാണ് അല്ലെ. ഒരു 6 മണി 7 മണി വരെയൊക്കെ ഉറങ്ങാന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ് നമുക്ക്. പക്ഷെ
4 മണിക്ക് ഉറങ്ങി എണീക്കുക പറയുന്നത് വളരെ കഷ്ടമാണ്. കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് എണീക്കുക. അപ്പൊ എത്തദഗ്രേ വിഷം, അത് തുടക്കത്തിൽ നമുക്ക് വിഷം പോലെ തോന്നും. രാവിലെ എഴുന്നേക്കുക, പല്ല് തേച്ച് കുളിക്കുക, അല്ലെ, അത് കഴിഞ്ഞ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഒക്കെ വേണോ ചെയ്യണോ എന്നൊക്കെ പറഞ്ഞ് കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുക. പക്ഷെ പരിണാമേ അമൃതോപമം, പക്ഷെ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതാണ് ഏറ്റവും എന്താ പറയാ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം, അത് വളരെ സന്തോഷമാണ് നമുക്ക് തരാം. അങ്ങനെയുള്ള ഒരു കർമ്മം, അതാണ് സാത്വികമായിട്ടുള്ള, അങ്ങനെ നമുക്ക് കിട്ടുന്ന സുഖമാണ് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമ നിബന്ധനകൾക്കും വഴങ്ങേണ്ടതുണ്ട്. അപ്പോ ഇതിനു വേണ്ടി നമ്മൾ കുറച്ച് ടോളറൻസ് ചെയ്യേണ്ടതുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടേണ്ടതുണ്ട്. തുടക്കത്തില് കർക്കശങ്ങളാണ് അവയെല്ലാം, വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. അപ്പൊ തുടക്കത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്താൻ സഹായിക്കുന്നതാണ് ഇതൊക്കെ. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്ന് ആരംഭിക്കുകയായി. അപ്പോൾ നമ്മള് ഇത്തരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടി തുടങ്ങിയാൽ പോലും 16 മാല ജപിക്കണം, അല്ലെ, 4 യമനിയമങ്ങൾ പാലിക്കാം, ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ തുടക്കത്തിലെ മാത്രമാണ് ആ ബുദ്ധിമുട്ട്. പരിണാമേ അമൃതോപമം, അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പരിണാമത്തിൽ അത് അമൃത് പോലെ നമുക്ക് സുഖം തരുന്നതാണ്. അങ്ങനെയുള്ള സുഖമാണ് സാത്വികമായ സുഖം എന്ന് പറയുന്നു. വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ മൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഓ, രാജസികമായ സുഖത്തിന്റെ പ്രത്യേകത എന്താണ്? വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ മൃതോപമം, വിഷയങ്ങളും അതായത് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ടച്ച് വരുന്നുണ്ട്. അതായത് അങ്ങനെയുള്ള ഇന്ദ്രിയ സുഖമാണ് നമുക്ക് കിട്ടുന്നത്, അല്ലെ. അത് അഗ്രത്തില് തുടക്കത്തില് അമൃതോപമം, നല്ല സുഖം തോന്നും, നല്ല സന്തോഷം തോന്നും, അല്ലെ. നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ന്യൂലി മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ്, അവർക്ക് എന്താണ് ഭയങ്കര സന്തോഷമാണ് ഒന്നിച്ചിരിക്കുന്നത്, അല്ലെ. അത് കുറച്ച് അങ്ങോട്ട് പോകുമ്പോ എന്താണ് പരിണാമേ വിഷം, അല്ലെ. കുറച്ച് അങ്ങോട്ട് വരുമ്പോ രണ്ടുപേരും ഫൈറ്റ് ആവും, ഡിവോഴ്സ് ആവും, അതാണ് വരിക, അല്ലെ. പരിണാമേ വിഷം ഇവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും, രാജസമാണ് ഈ സുഖം. അപ്പൊ ഏതൊരു വിഷയം എടുത്താലും, ഞാൻ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു സബ്ജക്ട് പറഞ്ഞതാണ്, ഏതൊരു വിഷയം എടുത്താലും, ഇപ്പൊ നല്ല ടേസ്റ്റ് ഉള്ള ഭക്ഷണമാവട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഏതൊരു കാര്യം എടുത്താലും തുടക്കത്തിൽ എന്താണ് നമുക്കത് ഇന്ദ്രിയ സുഖം തരും നമുക്ക്. അതാണ്, അങ്ങനെ ഇന്ദ്രിയ സുഖം വളരെ പെട്ടെന്ന് നമുക്ക് കിട്ടും. അതുകൊണ്ടാണത് തുടക്കത്തില് അമൃത് പോലെ തോന്നിക്കുന്നു. പക്ഷെ പരിണാമേ വിഷമിവ എന്നാണ് പറയുന്നത്. അതായത് പോകെ പോകെ ഓൺ ഗോയിങ്ങിൽ അത് വിഷം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതാണ് രാജസികമായ സുഖം എന്ന് പറയുന്നത്. യദഗ്രേ ചാനുബന്ധേ ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോത്ഥം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പൊ താമസികമായ സുഖം അതെന്താണ് പറയുന്നത്? ദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും, അതായത് ഒട്ടും ആത്മീയമായ പുരോഗതി തരാത്തതും, ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും, അതായത് തുടക്കം മുതൽ ഒടുക്കം വരെ അതെന്താണ് ഒരു വ്യാമോഹാവസ്ഥയാണ്. പിന്നെ നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖം അത് താമസികമായ സുഖമാണെന്ന് പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാല്, ഇപ്പൊ നമ്മള് ഒരു രാത്രിയിൽ ഒരു 12 മണിക്കൂർ കിടന്നുറങ്ങി വിചാരിക്കുക. ഒരു ലേറ്റ് നൈറ്റ് നമ്മൾ ഉറങ്ങുകയാണ്, രാത്രി ഒരു 12, 1 മണിയൊക്കെ ആയി ഉറങ്ങുന്നു, ഉച്ചയ്ക്ക് ഒരു 12 മണി വരെ കിടന്നുറങ്ങുന്നു. ആ വ്യക്തി ഉറങ്ങി എഴുന്നേറ്റാൽ എന്തായിരിക്കും അവസ്ഥ? ഇനി കുറച്ചു നേരം കൂടെ ഉറങ്ങാന്നായിരിക്കും, അല്ലെ. പിന്നെ ആ വ്യക്തി ഉറങ്ങും, അല്ലെ. ഉച്ചവരെ ഉറങ്ങിയാലും ആ വ്യക്തിക്ക് എന്താണ് ഉറക്കത്തിന്റെ സുഖവും കിട്ടുന്നില്ല, എന്നാൽ ഉറങ്ങിയ ആ ദിവസവും തീരും, അല്ലെ. അതുപോലെ നമുക്ക് മദ്യപാനികള്, സിഗരറ്റ് സ്മോക്കേഴ്സ്, ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ്? ഇവരുടെയൊക്കെ കിട്ടുന്ന ഈ സുഖം എന്ന് പറയുന്നത് താമസികമായ സുഖമാണ്. അത് തുടക്കം മുതൽ അവസാനം വരെയും വ്യാമോഹം, നിദ്ര, ആലസ്യം, പ്രമാദം ഇതിൽ നിന്നുണ്ടാകുന്നതാണ്. അത് ഒരിക്കലും ആത്മദർശനത്തെ കുറിച്ച് എന്താണ് അന്ധം തന്നെയാണത്, ഒട്ടും പുരോഗതി ഉണ്ടാക്കുന്നതല്ല. അത്തരത്തിലുള്ള സുഖത്തെ താമസികമായ സുഖം എന്ന് പറയുന്നു. നതസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിചൈർമുക്തം യദേപി സ്യാത് ത്രിഭിർഗുണൈഃ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായി ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. ഇതാണ് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. അതായത് ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ
പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോ ഈ ലോകം മുഴുവനും, അതായത് ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും അന്യഗ്രഹങ്ങളിലും ഒക്കെയും എങ്ങനെയുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ? ഈ 3 ഗുണങ്ങൾക്ക് പെട്ടിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ഒരിക്കലും മുക്താത്മാക്കളുടെ സ്ഥലമല്ല അപ്പോ ഏത് ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരിക്കലും മുക്താത്മാക്കൾ ഇരിക്കുന്ന സ്ഥലമല്ല. മുക്താത്മാക്കൾ എവിടെയാണ്? ഭഗവാന്റെ ആധ്യാത്മിക ലോകത്താണ് ഉള്ളത്. പക്ഷേ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള, നമുക്കറിയാം നമ്മള് ഗുരു മഹാരാജിനെ പോലെ അതുപോലെ ചില പ്രഭുപാദരെ പോലെയുള്ളവര് ഇവിടെയാണ് ഉള്ളതെങ്കിലും അവര് ആധ്യാത്മിക ലോകത്താണ് ഇരിക്കുന്നത്. കാരണം അവര് ഭഗവാന്റെ പ്രതിനിധികളായതുകൊണ്ട്. അവര് നമ്മളെ ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവര് മുക്താത്മാക്കളാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രതിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ നമ്മൾ നേരത്തെ ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ്? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ പറഞ്ഞേ. അപ്പോ ഇതിലും ഈ ശ്ലോകത്തിലും അത് തന്നെയാണ് പറയുന്നത്. ഒരു ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ആ വ്യക്തികൾ ഇരിക്കുന്ന ത്രിഗുണങ്ങൾ, അവര് ഓരോ ഗുണത്തിൽ ഇരിക്കുന്നതിനനുസരിച്ചാണ് അവരുടെ കർമ്മങ്ങൾ ഇരിക്കുക, അല്ലെ? അതുകൊണ്ടാണ് ഗുണകർമ്മ വിഭാഗശഃ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഓരോരുത്തരും ഏത് ഗുണത്തിലാണുള്ളത് അതിനനുസരിച്ചായിരിക്കും അവരുടെ പ്രവൃത്തി. അപ്പൊ ആ ഗുണത്തിനനുസരിച്ചാണ് അവര് ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് തിരിച്ചറിയുന്നത് എന്ന് പറയുന്നു ഭഗവാൻ ഇവിടെ. ശമോദമസ്തപശൗചം ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത്. ബ്രാഹ്മണർ എന്തായിരിക്കണം? ശാന്തത. അപ്പൊ നമ്മളൊരു ബ്രാഹ്മണനാണ്, ഞാൻ ഒരു ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ ഈ ഗുണങ്ങളുണ്ടോ എന്ന് നമുക്ക് അനലൈസ് ചെയ്യാം, അല്ലെ? ആ വ്യക്തി ശാന്തനായിരിക്കണം, ആത്മസംയമനം, സെൽഫ് കൺട്രോൾ ഉള്ള വ്യക്തി ആയിരിക്കണം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം, ഇത്രയും ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി ക്ഷത്രിയനെയാണ് പറയുന്നത്. അപ്പൊ ഓരോ ഗുണങ്ങൾക്കനുസരിച്ചാണ് ഒരാൾ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് കണക്കാക്കുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി എന്താണ് ബ്രാഹ്മണൻ എന്ന് നമ്മൾ പഠിച്ചു. ഇനി ക്ഷത്രിയൻ. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യ പലായനം ദാനമീശ്വര ഭാവശ്ച ശാസ്ത്രം കർമ്മ സ്വഭാവജം. അങ്ങനെ ചായന്റെ അടി കൊണ്ടു അപ്പോ എന്താണ് ക്ഷത്രിയന്റെ സ്വഭാവം? എന്താണ്? ക്ഷത്രിയൻ പരാക്രമശാലിയായിരിക്കും, അല്ലെ? ശൗര്യം, പരാക്രമമുള്ള വ്യക്തിയാണ്. ബലം, ആ വ്യക്തിക്ക് നല്ല ബലം ഉണ്ടാവും, ശരീരത്തിന് നല്ല ബലമുള്ള വ്യക്തിയായിരിക്കും. ദൃഢനിശ്ചയമുള്ള വ്യക്തിയായിരിക്കും. നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തിയുടെ സ്വാഭാവിക ഗുണങ്ങൾ. അതായത് ഇത്രയും ഗുണങ്ങൾ, നമ്മുടെ ഒരു ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ആരാണ്? രാജാവാണ് ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ, അല്ലെ? രാജ്യം ഭരിക്കുന്നത്. ഇന്നിപ്പോ നമ്മള് പൊളിറ്റീഷ്യൻസിന് വേണ്ടുന്ന ക്വാളിറ്റീസ് ആണ് ഇതൊക്കെ, അല്ലെ? ആ വ്യക്തിക്ക് പരാക്രമം ഉണ്ടായിരിക്കണം, ബലം ഉണ്ടായിരിക്കണം, ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം, നിപുണനായിരിക്കണം. ആ വ്യക്തി യുദ്ധത്തിൽ ധൈര്യമുള്ള വ്യക്തിയായിരിക്കണം. അല്ലാണ്ട് ഒരുപാട് പേരെ നമ്മള് കാണാം. പൊതുവെ ഈ മന്ത്രിമാരൊക്കെ പോകുമ്പോ എസ്കോർട്ട് ഉണ്ടാവും, അല്ലെ? മുമ്പില് ഒരു 10-20 വണ്ടി ഉണ്ടാവും, പുറകിൽ ഒരു 10-20 വണ്ടി എസ്കോർട്ട് പോകും. നടുക്കാണ് ആര് പോവുക? പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ മിനിസ്റ്റേഴ്സ് ഒക്കെ പോവുക. അങ്ങനെയാണോ പോകേണ്ടത്? അവർക്ക് യുദ്ധത്തിൽ ധൈര്യമാണ് വേണ്ടത്. അവര് ഫസ്റ്റിൽ ഉണ്ടാവണം, ലീഡർഷിപ്പ് ഉണ്ടാവണം, അവർക്ക് നേതൃത്വം, ഔദാര്യം, ഇതൊക്കെ അവർക്ക് ഉണ്ടാവേണ്ട ക്വാളിറ്റീസ് ആണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയാണ് ആ വ്യക്തി ക്ഷത്രിയനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഗുണങ്ങളൊക്കെ അവർക്കുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. കൃഷി, ഗോരക്ഷ്യ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം.
കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളത്രേ. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പോ ആരാണ് വൈശ്യരും ശൂദ്രരും? വൈശ്യർ എന്ന് പറയുന്നത് ആരാണോ കൃഷി ചെയ്യുന്നത്, അഗ്രികൾച്ചർ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവര്. ബ്രാഹ്മണനാണെങ്കിൽ പോലും ആ വ്യക്തി ആരാണ്? ആ വ്യക്തി വൈശ്യ സ്വഭാവത്തിലുള്ള വ്യക്തിയാണ്. അതുപോലെ ഗോരക്ഷ, ഈ ഡയറി ഫാം ഒക്കെ നടത്തുന്നത്, വ്യാപാരം ബിസിനസ് ചെയ്യുന്നവരൊക്കെ വൈശ്യ കർമ്മത്തിലാണ് ഇരിക്കുന്നത്, വൈശ്യ സ്വഭാവത്തിലാണ് ഉള്ളത് എന്ന് പറയുന്നു. പിന്നെ ഇനി ശൂദ്രയുടെ സ്വഭാവമോ? ശൂദ്രയുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് സർവീസ് മേഖലയിൽ ചെയ്യുന്നവരൊക്കെ എന്താണ്? ശൂദ്ര വിഭാഗത്തിലാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഈ ഗവൺമെന്റ് ഓഫീസേഴ്സ് എല്ലാം ഏത് കാറ്റഗറിയിലാണ് വരിക? അവരെല്ലാം സർവീസ് ചെയ്യുന്നവരാണ് അല്ലെ? അവര് ശൂദ്ര കാറ്റഗറിയിലാണ്. അവർ ഏത് ജാതിയിലാണെന്നുള്ളതല്ല, നമ്മള് ആ ഗണത്തിലുള്ള ആളുകളൊക്കെ ശൂദ്ര കാറ്റഗറിയിലാണ് വരിക. അപ്പൊ മറ്റുള്ളവർക്ക് സർവീസ് ചെയ്തു കൊടുക്കുക, അതുപോലെ ഫിസിക്കൽ ആയിട്ട് അധ്വാനിച്ച് മറ്റുള്ളവരെ സഹായിക്കുക, അതൊക്കെ ശൂദ്ര വിഭാഗത്തിൽ. അപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്കനുസരിച്ചാണ് അവര് ബ്രാഹ്മണനാണോ, വൈശ്യനാണോ, അല്ലെങ്കിൽ ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ എന്ന് മനസ്സിലാക്കേണ്ടത്. അത് ഭഗവാൻ വ്യക്തമായിട്ട് ആ ക്വാളിറ്റീസും ഇവിടെ പറഞ്ഞു തന്നു. അപ്പൊ ഇനി നമുക്ക് അസസ് ചെയ്യാം ആരാണ് വൈശ്യൻ, ആരാണ് ശൂദ്രൻ, ആരാണ് ബ്രാഹ്മണൻ, ആരാണ് ക്ഷത്രിയൻ എന്ന് നമുക്ക് അനലൈസ് ചെയ്യാം. സ്വേ സ്വേ കർമ്മണ്യഭിരതഃ സംസിദ്ധിം ലഭത്തെ നരഃ സ്വകർമ്മ നിരതസിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പോ ഈ 4 കാറ്റഗറിയിലുള്ള ആളുകളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു അല്ലെ? ഇനി നമ്മുടെ യഥാർത്ഥ ഈ ഓരോ കാറ്റഗറിയിലും ഇരുന്നു കൊണ്ട് അതാത് പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഒരു മനുഷ്യന് പൂർണ്ണത കൈവരിക്കാം. അതെങ്ങനെയാണെന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ നമ്മൾ ഏത് സ്ഥിതിയിലായിക്കോട്ടെ, ബ്രാഹ്മണനാണെങ്കിൽ ബ്രാഹ്മണൻ, അല്ലെങ്കിൽ ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയൻ, ഇനി വൈശ്യനോ ശൂദ്രനോ ആണെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്താൽ മതി ജോലി. പക്ഷെ നിങ്ങൾക്കും എന്താവാം? പരിപൂർണരാവാം. എങ്ങനെയാണെന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. യഥ പ്രവൃത്തിർ ഭൂതാനാം യേന സർവമിതം തതം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പോ സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക. അതാരാണ് ആ ഭഗവാൻ? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. ഭഗവാൻ പറയുന്നുണ്ടല്ലേ 10ാമത്തെ അധ്യായത്തില്, ഞാനാണ് എല്ലാറ്റിന്റെയും ഉദ്ഭവസ്ഥാനം. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഭഗവാനെ ആരാധിക്കുക, സ്വന്തം ഡ്യൂട്ടി, ഓക്യുപേഷണൽ ഡ്യൂട്ടി ചെയ്യുക. അങ്ങനെ ചെയ്താൽ ആ വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുകയും ഭഗവാനെ സ്തുതിക്കുകയും ഭഗവാന്റെ സേവനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുക, അവനവന്റെ ജോലി ചെയ്യാം. അങ്ങനെ നമുക്ക് പരിപൂർണരാകാൻ സാധിക്കും. ശ്രേയാൻ സധർമ്മോ വിഗുണഃ പരധർമാസ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതല്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പോ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചാണ് ഓരോ ഗുണത്തിൽ ഇരിക്കുന്നത് അല്ലെ? ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മുടെ കർമ്മങ്ങളും. ആ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നു അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. അതായത് ഒരു ക്ഷത്രിയന് തോന്നുകയാണ് ബ്രാഹ്മണനാണ് എന്നെക്കാൾ ഉയർന്നത്, ഞാൻ ക്ഷത്രിയന്റെ ജോലി ചെയ്യണ്ട, ബ്രാഹ്മണന്റെ ജോലി ചെയ്യാം, അതല്ലേ വിശേഷപ്പെട്ട ജോലി എന്ന് വിചാരിച്ചാൽ അത് തെറ്റാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇത്തിരി കുറ്റവും കുറവൊക്കെ ഉണ്ടായിക്കോട്ടെ, എനിക്കിപ്പോ ക്ഷത്രിയനാണെങ്കിലും ഞാൻ കുറച്ച് എന്താ പറയാ അത്ര യോഗ്യനല്ല, യുദ്ധത്തിലൊന്നും അത്ര മികവുറ്റ ആളല്ല എന്ന് കരുതി ഞാൻ ബ്രാഹ്മണനാവാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഞാൻ കുറ്റമറ്റതാണെങ്കിൽ പോലും അവനവന്റെ ജോലി ചെയ്യുക എന്നാണ് പറയുന്നത്. മറ്റൊരാളുടെ ജോലി വളരെ മനോഹരമായിട്ട് എനിക്ക് ചെയ്യാം, എങ്കിൽ പോലും അതല്ല ഞാൻ ചെയ്യേണ്ടത്, ഞാൻ എന്റെ ജോലിയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു ഭഗവാൻ. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഗുണം കൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രവൃത്തി ചെയ്യാൻ ഇടയായിട്ടുള്ളത്. അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ
ആ വ്യക്തിക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. ഇവിടെ നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അർജുനൻ പറയുന്നു എനിക്ക് യുദ്ധം ചെയ്യണ്ട, ഞാൻ സന്യസിച്ചോളാം എന്ന്, അല്ലെ? സന്യാസം പക്ഷെ അർജുനന് പറഞ്ഞിട്ടുള്ളതല്ല. അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ കുറ്റമറ്റതാണെങ്കിൽ, അതായത് കുറച്ച് കുഴപ്പവും പിഴയൊക്കെ വന്നാലും കുഴപ്പമില്ല, യുദ്ധം ചെയ്യാന്നുള്ളത് അർജുനന്റെ ഡ്യൂട്ടിയാണ്. അങ്ങനെ ചെയ്താൽ പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ നമ്മളെ ഭഗവാൻ ഏൽപ്പിച്ച ഡ്യൂട്ടി അത് ചെയ്യാൻ നമ്മൾ എന്തായാലും തയ്യാറാവണം. അതിൽ എന്തെങ്കിലും പിഴവ് പറ്റിയാൽ പോലും കുഴപ്പമില്ല, അതിന്റെ പാപപ്രതികരണങ്ങൾ നമുക്ക് ഏൽക്കേണ്ടി വരില്ല. സഹജം കർമ്മ കൗന്ദേയ സതോഷമപി നത്യചേത് സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഃ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, അഗ്നി എങ്ങനെയാണോ പുക കൊണ്ട് മൂടിയിരിക്കുന്നത് അതുപോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, എന്റെ മനസ്സിൽ വന്നൊരു എക്സാമ്പിൾ ആണ്. അതായത് നമ്മളിപ്പോ ഒരു കർഷകനാണ് എന്ന് വിചാരിക്കുക, അഗ്രികൾച്ചർ ആണ് എന്റെ ജോലി. നമ്മൾ എന്ത് ചെയ്യണം? ഭൂമിയിൽ കിളച്ച് നമ്മൾ ചെടിയൊക്കെ നടണം, അല്ലെ? ഈ ചെടി നട്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? അതിനകത്ത് പിന്നെ പ്രാണിയൊക്കെ വന്നിരിക്കുമ്പോ അതിനെയൊക്കെ കൊന്നുകളയും, അല്ലെ? ശരിക്കും നമ്മൾ അത് ചെയ്യാൻ പാടുമോ? നമ്മൾ എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ചെയ്യാൻ പാടില്ല. പക്ഷെ ആ വ്യക്തിയുടെ ജോലി എന്താണ്? അഗ്രികൾച്ചർ ആണ്. ആ അഗ്രികൾച്ചർ ചെയ്യുന്ന ആളിന് ആ വിളയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത് അയാളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അങ്ങനെ ഏതൊരു കർമ്മത്തിലും എന്തുണ്ടാകും? എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഉണ്ടാകും എന്ന് ഭഗവാൻ കൃത്യമായി പറയുന്നു, അല്ലെ? അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പോൾ നമ്മളുടെ ആ ഒരു നിയത കർമ്മത്തിൽ എന്തെങ്കിലും പിഴവുകളോ കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ വന്നാലും അതിൽ എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ഒരു ജോലി ചെയ്യേണ്ട വ്യക്തി ആയതുകൊണ്ട് പക്ഷെ ഭഗവാന്റെ ഭക്തനാവണം നമ്മൾ. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് എന്ത് വരില്ല? സ്വാഭാവികമായിട്ടും ആ ദോഷങ്ങള് നമുക്ക് ബാധിക്കില്ല. അതുകൊണ്ട് ആ ദോഷങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ആ ജോലി ചെയ്യാതിരിക്കരുത് എന്ന് ഭഗവാൻ പറയുന്നു. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹഃ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗപരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പൊ ആത്മസംയമനം നേടിയ വ്യക്തി, ഡിറ്റാച്ച്മെന്റ് ആയിട്ടുള്ള വ്യക്തി, അല്ലെ? ആ വ്യക്തിക്ക് ഒന്നിനോടും ആസക്തി ഇല്ലാത്ത വ്യക്തി, ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവൻ, എനിക്ക് സുഖിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാതെ ആയിട്ടുള്ള വ്യക്തി, ത്യാഗപരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ എന്തും ത്യജിക്കാൻ ഉള്ള ഒരു പ്രാക്ടീസിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള, അതായത് പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം. പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആ ഒരു റിസൾട്ട്, അതായത് അതിന്റെ ഒരു റിസൾട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല, അതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിക്കാണ് മോചനം കിട്ടുക? ആത്മസംയമനം, സെൽഫ് കൺട്രോൾ ഉള്ള ആളായിരിക്കും. ആ വ്യക്തി ഡിറ്റാച്ച്ഡ് ആയിരിക്കും, അല്ലെ? അനാസക്തനായിരിക്കും. ഭൗതിക സുഖഭോഗങ്ങളൊന്നും ആഗ്രഹിക്കാത്ത വ്യക്തി. അങ്ങനെയുള്ള വ്യക്തി ത്യാഗപരിശീലനത്തിലൂടെ അതിന്റെ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒക്കെ റിസൾട്ടിൽ നിന്ന് മുക്തനായിരിക്കും, മോചനം നേടിയിട്ടുള്ള വ്യക്തിയായിരിക്കും. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് അതറിയുക. അപ്പൊ ഈ നിലയിലെത്തിയ വ്യക്തി ഏത് നിലയിലെത്തിയ വ്യക്തിയാണ്? നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു, അല്ലെ? ഏത് വ്യക്തിയാണ്? ആത്മസംയമനം നേടിയ വ്യക്തി, അനാസക്തനായിട്ടുള്ള വ്യക്തി, ഭൗതിക സുഖഭോഗങ്ങളെയൊക്കെ അവഗണിച്ച വ്യക്തി. ഇങ്ങനെയുള്ള വ്യക്തി, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതി, ആ വ്യക്തിക്ക് എങ്ങനെയാണ് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക എന്നതിനെ കുറിച്ച് ഭഗവാൻ പറയുന്നു. ബുദ്ധ്യാ വിശുദ്ധ്യയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാൻ ത്യക്ത്വാ രാഗദ്വേഷൗ വ്യുതസ്യ ച വിവിക്തസേവീ ലഘ്വാശി
യഥവാക്കായ മാനസഃ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായാലും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധം ഇല്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ഇത് ഒരു യോഗ പ്രാക്ടീസിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലെ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച ആ വ്യക്തി യോഗയിലൂടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് അല്ലെ, അതായത് ഭൗതിക സുഖത്തിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങളെയൊക്കെ ത്യജിച്ചുകൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് അനിഷ്ടങ്ങൾ തീണ്ടാതെ അല്ലെ, ഒരു ഇഷ്ടവും അനിഷ്ടവും ഇല്ലാത്ത വ്യക്തി വിജന സ്ഥലത്ത് താമസിച്ച്, അതായത് ആളൊഴിഞ്ഞ സ്ഥലത്ത്, ആരും ഇല്ലാത്തടത്ത് താമസിച്ച് ഭക്ഷണം വളരെ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് എന്നിവയെ കീഴടക്കി, അതായത് നമ്മള് മനസ്സ് ബുദ്ധി അതുപോലെ വാക്ക് ഇതൊക്കെ എന്താണ് കൺട്രോൾഡ് ആയിരിക്കും. ആര് എന്ത് ഇങ്ങോട്ട് എന്ത് പറഞ്ഞാലും ആ വ്യക്തിക്ക് ഒരു എന്താ പറയാ ഇൻടോളറൻസും വരില്ല, അല്ലെങ്കിൽ എടുത്തടിച്ച പോലെ തിരിച്ചു മറുപടി പറയില്ല. ആ വ്യക്തി വളരെ സെൽഫ് കൺട്രോൾ ഉള്ള വ്യക്തിയായിരിക്കും. അങ്ങനെ യോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും വിദ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, വിദ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധം. എന്താണ് തെറ്റായ അതീശത്വ ബോധം എന്ന് പറയുന്നത്? ഞാനാണ് ഇതിന്റെയൊക്കെ ഉടമസ്ഥൻ എന്നുള്ളതാണ് തെറ്റായ അതീശത്വ ബോധം. ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ അങ്ങനെ യോഗയിലൂടെ ആ വ്യക്തി ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഇനി ആ വ്യക്തി ഇങ്ങനെ ഇരിക്കുന്നു പറയാണ് ഭഗവാൻ. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. ആ വ്യക്തി എങ്ങനെ പറഞ്ഞ് ന ശോചതി ന കാംക്ഷതി അല്ലെ, ഒട്ടും ദുഃഖിക്കുന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. സമ സർവേഷു ഭൂതേഷു, എല്ലാവരോടും എങ്ങനെയാണ് സമമായിട്ട് സർവഭൂതങ്ങളിലോടും ഒരു സമത്വത്തിലാണ് ആ വ്യക്തി ഉണ്ടാവുക. മത് ഭക്തിം ലഭതേ പരാം, ഭഗവാന്റെ ഭക്തിയിൽ മുഴുകുന്നു അല്ലെ. പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അങ്ങനെ എത്തിച്ചേർന്ന ആ ഒരു ആധ്യാത്മിക നിഷ്ഠയിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തിക്ക് പിന്നീട് എന്താ ചെയ്യാനുള്ളത്? ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങളാണ് ചെയ്യാനുള്ളത് അല്ലെ. അങ്ങനെയുള്ള വ്യക്തി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയ ആള് ആരാണ്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ, അതായത് ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയ വ്യക്തിയാണ് ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തൻ. നമ്മളെ പോലെയുള്ളവരല്ല, ശുദ്ധ ഭക്തന്റെ കാര്യമാണ് പറയുന്നത്. ഭക്ത്യാ മാമഭിജാനാതി യാവാന്യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പോ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ കൃത്യമായിട്ട് 55-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, വ്യക്തമായിട്ട് ഭഗവാൻ പറയാണ് ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത്രയും അല്ലെ സെൽഫ് കൺട്രോൾ ഉള്ള ആ ഒരു വ്യക്തി ആയിട്ട് അതിനുശേഷം നമ്മൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്ന് ഭഗവാനെ തൃപ്തിപ്പെടുത്തുമാറ് ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. സർവകർമാണ്യപി തഥാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏത് തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും
ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഭക്തനായിട്ടുള്ള വ്യക്തി ഏത് തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ മാത്രം ആശ്രയിച്ചിട്ടാണ് ആ വ്യക്തി ജീവിക്കുന്നത്. അല്ലെ, ഭഗവാന്റെ ഭക്തന്മാരുടെ പ്രത്യേകത എന്താണ്? അവർ ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്, മറ്റാരെയും അവര് ആശ്രയിക്കുന്നില്ല. ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും, അപ്പൊ ഭഗവാനാണ് കാരുണ്യം കാണിക്കുന്നതും സംരക്ഷണം കൊടുക്കുന്നതും. അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ അനശ്വരമായിട്ടുള്ള, നാശം സംഭവിക്കാത്ത ശാശ്വതമായ ധാമത്തിലേക്ക് ആ ഭക്തന് തിരിച്ചു പോകാൻ സാധിക്കും, ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടോട്ടെ. അപ്പോ ഭഗവാന്റെ ഭക്തന്മാരെ നമ്മൾ ഒരിക്കലും അനലൈസ് ചെയ്യാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒന്നിനും പോകരുത്. കാരണം ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഭക്തന്റെ കാര്യത്തില് ഭഗവാനാണ് തീരുമാനം എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഭക്തന്മാരെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവർ തെറ്റ് ചെയ്താൽ പോലും നമ്മള് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവർ ഏത് പ്രവൃത്തി തന്നെ എന്ത് തന്നെ ചെയ്താലും അവർ ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനെ മാത്രം, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും ആ വ്യക്തി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുമെന്ന് ഭഗവാൻ പറയുന്നു 56-ാമത്തെ ശ്ലോകത്തിൽ. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्ण। हरे कृष्णा। മാതാജിക്ക് സുഖായോ? ഹരേ കൃഷ്ണ മാതാജി, സുഖായോ? हरे कृष्ण माता जी। സുഖായി മാതാജി. ലൈവ് ഓഫ് ആയിട്ടില്ലേ? ഇല്ല ഇല്ല. ഓഫ് ചെയ്തിട്ടില്ല. അവിടെ പോയി അഡ്മിനും കോസ്റ്റ് ഒന്നും ഇല്ല അവിടെ.